Hi dears, it's me Amaluz. Welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതേപോലെ ഒരു അടിപൊളി വാട്ടർഫോൾസ് ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുത്തേക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ആദ്യമേ ഞാൻ എടുത്തേക്കുന്നത് ഇതേപോലെ ഒരു കാർഡ്ബോർഡ് പീസാണ്. അത് എന്നിട്ട് ഞാനൊരു ലൈറ്റ് ബ്ലൂ കളർ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്ലൂ ഗൺ സ്റ്റിക്ക് വേണം നമുക്ക്. ഗ്ലൂ ഗൺ വേണ്ടതാണ്. പിന്നെ കുറച്ച് കളർ കല്ലുകൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ഒരു കുടം എടുത്തിട്ടുണ്ട്. ഇത് ഐസ്ക്രീമിൻ്റെ ആണ് കേട്ടോ. പിന്നെ സാധാരണ നമ്മുടെ മെറ്റലുകൾ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോണത് ഇതേപോലെ ഒരു ബുക്കിൻ്റെ ഷീറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് മിനുസമുള്ളതാണ്, അതുകൊണ്ടാണ് ഇത് എടുത്തത് കേട്ടോ. അതിലേക്ക് ഞാൻ ഇതുപോലെ വാസലിൻ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. വിക്സ് ആണെങ്കിലും മതി കേട്ടോ. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളിതിലേക്ക് ഗ്ലൂ ഗൺ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആ വാട്ടർഫോൾസ് താഴേക്ക് വീഴുന്ന വെള്ളമില്ലേ, അത് ആക്കി എടുക്കാനായിട്ടാണ്. അപ്പം പെട്ടെന്ന് പൊളിഞ്ഞു പറയാനായിട്ടാണ് നമ്മൾ ഈ വാസലിൻ അല്ലെങ്കിൽ വിക്സൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഒന്ന് താഴേക്ക് മുഴുവനും നമ്മൾ ആ തേച്ചെടുത്ത് കുറച്ച് നീളത്തിൽ ഇതേപോലെ ഗ്ലൂ ഗൺ ഒന്ന് നന്നായിട്ട് താഴേക്ക് വലിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഉണങ്ങിയതിന് ശേഷം പൊളിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നല്ല മഴയൊക്കെയാണ് നമ്മുടെ ഇവിടെ. നിങ്ങളുടെ ഇവിടെയൊക്കെ മഴയുണ്ടോ? അപ്പം ഈ മഴയുടെ ഒരു ഇതൊക്കെ കൊണ്ട് നമുക്ക് ലൈറ്റിൻ്റെ ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഇഗ്നോർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്ത കാർഡ്ബോർഡിൽ മൊത്തം വട്ടത്തിൽ ഈ ഗ്ലൂ ഗൺ കൊണ്ട് തന്നെ ഇതേപോലെ ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വെള്ളത്തിൻ്റെ ഒരു എഫക്റ്റ് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പം കുറച്ച് ഗ്ലൂ ഗൺ ഏറെ ആവശ്യം വേണ്ടി വരും. ഗ്ലൂ ഗൺ എന്ന് വെച്ചാൽ ഗ്ലൂ കുറച്ച് വേണ്ടി വരും. എന്നാലും നമുക്ക് നല്ലൊരു ഔട്ട്ലുക്ക് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ കണ്ടല്ലോ, ഔട്ട്ലുക്ക് കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് അതുപോലെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ആർക്കും വേണമെങ്കിലും ചെയ്ത് നോക്കാവുന്ന ഒരു ക്രാഫ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ഗ്ലൂ ഗൺ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കൈ പൊള്ളാതെ സൂക്ഷിക്കണം കേട്ടോ. ഇത് കയ്യിൽ വീണ് കഴിഞ്ഞാൽ കൈ പൊള്ളും. അപ്പോൾ അതൊന്ന് സൂക്ഷിച്ചാൽ മതി. അപ്പോൾ നമ്മളിതുപോലെ റൗണ്ടിൽ ഫുള്ള് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡിലേക്ക് നമ്മുടെ മെറ്റൽ കല്ലുകളൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഗ്ലൂ ഗൺ വെച്ച് തന്നെ ഒട്ടിച്ചു കൊടുത്താൽ മതി. കുറച്ചേറെ ഗ്ലൂ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ റൗണ്ടിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ആ ഒരു ടോപ്പ് പോർഷനിൽ നമ്മൾ ഫുള്ളായിട്ട് വെക്കുന്നില്ല, കുറച്ച് ഭാഗത്ത് മാത്രം മേളിലേക്ക് കല്ലുകൾ അടുക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മേളിലായിട്ടാണ് നമ്മൾ കുടം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ മേളിലേക്ക് നമുക്ക് ഒരു ആർച്ച് പോലെ വരുന്ന പോലെ കുറച്ച് കല്ലുകളും കൂടി ഒന്ന് അടുക്കി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം അതിൻ്റെ ടോപ്പ് പോർഷനിലേക്ക് നമ്മുടെ സെൻറ്ററിലായിട്ട് നമ്മുടെ കുടം കൂടി ഒന്ന് ചെരിച്ച് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒട്ടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്, കുടം കൂടി ഒട്ടിച്ചെടുത്തിട്ടുണ്ട്, കല്ലുകളും വെച്ച് കുടം ഒട്ടിച്ചെടുത്തു. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ലുക്കിലാണ് കിട്ടിയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം നല്ലൊരു ലുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ. ഇനി ഇതിനകത്തേക്ക് കുടത്തിനകത്തേക്ക് നമ്മൾ ഇതങ്ങ് പൊളിച്ചെടുത്തിട്ട് ഈ കുടത്തിനകത്തേക്ക് വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് പൊളിച്ചെടുത്തപ്പം കുറച്ച് ഒന്ന് അതിലേക്ക് പേപ്പർ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു കളറൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും സാരമില്ല, അത്യാവശ്യം നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇതിൻ്റെ മേൽഭാഗം കുറച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അത് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിന് ശേഷം താഴേക്ക് വരുന്ന ഭാഗം നമ്മൾ താഴേക്ക് വെള്ളം വീഴുന്ന പോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ലൈറ്റിൻ്റെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻസ് ആയിട്ട് ചോദിക്കണം. പിന്നെ നിങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമല്ല എന്നൊന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. നിങ്ങളാരും വീഡിയോസൊക്കെ കാണുന്നുണ്ട് ഒരുപാട് പേരെങ്കിലും ആരും കമൻ്റ് ഒന്നും ചെയ്ത് കാണുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയണ്ടേ, എന്നാലേ എനിക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇതേപോലെ മുഴുവനും ആ ഗ്ലൂ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മുടെ കളർ കല്ലുകൾ ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഞാനിതിലേക്ക് പായലൊക്കെ ഇരിക്കുന്ന പോലെ ഒരു ഫീല് കിട്ടാനായിട്ട് കുറച്ച് നൂല് ആങ്കർ ത്രെഡാണ് ഞാൻ എടുത്തത്. ഒന്ന് കട്ട് ചെയ്തെടുത്ത് ലൈറ്റ് ഗ്രീനും ഒരു ഡാർക്ക് ഗ്രീനും കൂടെ ഒന്ന് ചെറുതായിട്ട് കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുത്ത് നമ്മുടെ ആ കല്ലുകളുടെ മേളിലേക്ക് ഒന്ന് ഒട്ടിച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു പായലിൻ്റെ ഒരു ഫീലും കൂടെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇപ്പം നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായില്ലേ, നമുക്ക് നല്ല കിടുക്ക ലുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ ഹോം ഡെക്കറായിട്ട് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളും പറ്റുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, താങ്ക് യു. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. താങ്ക് യു.